ഞാൻ ഇന്നലെ പാണ്ടിക്കാട് കുഞ്ഞാനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തി. യഥാർത്ഥത്തിൽ ആ കമൻറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തായിരുന്നു ആ കമൻറ്റ് എന്നൊക്കെ ഞാൻ വായിക്കാം. സത്യം പറഞ്ഞാൽ എന്നെ ഒരുപാട് ഷോക്കാക്കി കളഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ പാണ്ടിക്കാട് കുഞ്ഞാനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ ഒരുപാട് ആളുകൾ വന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ നിങ്ങൾ ഈ വീഡിയോ ചെയ്തത് വളരെ മോശമാണ് എന്നും ചില ആളുകൾ എന്നോട് വന്നിട്ട് പറയാണ് ആഷിയല്ല അത് ഷെഫീഖാണ് എന്നൊക്കെ ഒരുപാട് ക്ലാരിറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ആഷിയും ഷെഫീഖും എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു ചെറിയ മാറ്റം സംഭവിച്ചതാണ് എന്നുള്ളതാണ് യഥാർത്ഥം. എൻ്റെ അടുത്ത് ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്. സത്യം പറയുകയാണെങ്കിൽ ഞാനവിടെ ഈ ആഷി എന്നുള്ളതാണോ അതല്ലെങ്കിൽ ഈ അവൻ്റെ സഹോദരങ്ങൾ എന്നുള്ള വിഷയമൊന്നും ആയിരുന്നില്ല എൻ്റെ മനസ്സിൽ ഞാൻ ഉദ്ദേശിച്ചിരുന്ന ടാർഗറ്റിംഗ്. യഥാർത്ഥത്തിൽ ഞാൻ എവിടെ ഉദ്ദേശിച്ചിരുന്നത് സമൂഹത്തിന് ഇന്നത്തെ നിലവിലെ ഈ ഒരു കറൻറ്റ് സാഹചര്യത്തിൽ സംഭവിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങളിൽ ഇത്തരം കുഞ്ഞുമക്കൾ അനുഭവിക്കുന്ന ഒരു പ്രയാസത്തെക്കുറിച്ച് മാത്രമായിരുന്നു ഞാൻ അവിടെ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ അത്തരം വിഷയത്തിലേക്ക് പ്രത്യേകിച്ച് ഈ ഫാമിലി വ്ളോഗേഴ്സായിട്ടുള്ള യൂട്യൂബേഴ്സ് അവർ പലതും കാട്ടിക്കൂട്ടും യൂട്യൂബിൽ വന്നിട്ട്, പിന്നീട് അതിൻ്റെമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർക്കുണ്ടാവുന്ന ആഫ്റ്റർ എഫക്റ്റുകൾ പിന്നീടാണ് അവരിതിനെക്കുറിച്ച് മനസ്സിലാക്കുക. ഒരാളെയും താഴ്ത്തിക്കെട്ടിയോ ഉയർത്തിക്കെട്ടിയോ ഒന്നും സംസാരിക്കില്ല. പക്ഷേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് തെറിക്കമൻറ്റുകൾ എനിക്ക് അതിൻ്റെ അടിയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പല ആളുകളും എന്നോട് പക്ഷേ നല്ലവരായ ആളുകൾ ഞാൻ പറയുന്നത് കാര്യം ഉൾക്കൊണ്ട് കണ്ട് അതിനെ മനസ്സിലാക്കിയ ഒരുപാട് നല്ല മനുഷ്യരുണ്ടായിരുന്നു. ചില ആളുകൾ വളരെയധികം മോശമായിട്ടും എന്നോട് എന്നെ വളരെ വൃത്തികെട്ട രീതിയിൽ എന്നെ വിളിച്ചതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവരോടൊക്കെ എനിക്ക് താങ്ക്സേ ഉള്ളൂ. കാരണം എന്താണെന്ന് അറിയോ, നിങ്ങൾ എത്ര കമൻറ്റ് എങ്ങനെ ഇട്ടാലും അതൊക്കെ എൻ്റെ വളർച്ചയെ ഉയർച്ചയെ മാത്രം ബാധിക്കുന്നുള്ളൂ. ഞാൻ സമൂഹത്തിലെ വിഷയങ്ങളെ മാത്രമേ ചൂണ്ടിക്കാണിച്ചുള്ളൂ എന്നൂടെ മനസ്സിലാക്കുക. പക്ഷേ ഇവിടെ അതൊന്നുമല്ല മറ്റൊരു വിഷയം. ഇവിടെ ഈ വീഡിയോയുടെ താഴെ പക്ഷേ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത് ആ കമൻറ്റ് തന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ ആ കമൻറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തായിരുന്നു ആ കമൻറ്റ് എന്നൊക്കെ ഞാൻ വായിക്കാം. സത്യം പറഞ്ഞാൽ എന്നെ ഒരുപാട് ഷോക്കാക്കി കളഞ്ഞു എന്ന് തന്നെ പറയാം. ഞാൻ ആദ്യം ആ കമൻറ്റ് വായിക്കാം. നമ്മൾ ചില ആളുകൾ എത്രമാത്രം ഇതിൻ്റെ സത്യസന്ധത ഉണ്ട് എന്നൊക്കെ നമ്മൾ അതിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ അറിയാൻ പറ്റുന്നത്. പക്ഷേ ആരാണ് ഈ കമൻറ്റ് എഴുതിയത് അതൊന്നും എനിക്ക് അറിയില്ല. പക്ഷേ അത്തരത്തിൽ ആണ് ഇവിടെ എഴുതി വച്ചിട്ടുള്ളത്. ഏതായാലും ഞാൻ ആ കമൻറ്റ് വായിക്കട്ടെ. അസ്സലാമു അലൈക്കും, ഞാൻ നിങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നു. ഞാൻ ഒരു നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വന്നത് അല്ല. എനിക്ക് അറിയുന്ന കുറച്ച് സത്യങ്ങൾ പറയുന്നതാണ് ബ്രോ. പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന അവരുടെ യൂട്യൂബിൽ അവൻ്റെ ലണ്ടനിൽ ഉള്ള അനിയൻ്റെ വൈഫിനെ കുറിച്ച് വളരെ മോശമായി പറയും. അതായത് ഇന്നലെ ആ കുട്ടികൾ നമ്മൾ ആലോചിച്ച് നോക്കും, ആ കുട്ടികൾ ആ കുഞ്ഞാൻ്റെ മടിയിൽ നിന്ന് കിടന്ന് കളിക്കുമ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ കുട്ടികളെപ്പോലെ എനിക്ക് തോന്നിയിട്ടോ. ആ കുട്ടികൾ അനുഭവിക്കുന്നൊരു പ്രയാസം ആ സമയത്ത് ഏതൊരാൾക്കും തോന്നിയിട്ടുണ്ടാവും അത്തരത്തിൽ. കാരണം കുഞ്ഞാൻ്റെ അനിയന് ലണ്ടനിലാണ് എന്നാണ് കുഞ്ഞാൻ തന്നെ പറയുന്നുണ്ട്. അതേസമയം കുഞ്ഞാൻ്റെ ലണ്ടനിലെ അനിയൻ്റെ ഭാര്യ അവിടെ വീട്ടിലില്ല എന്നും പറയുന്നുണ്ട്. ഏതായാലും ബാക്കി കൂടെ നമ്മൾ വായിക്കാം. ഇതൊരാളെ കമൻ്റ് അടിച്ചതാണ്. നമുക്ക് ഒരിക്കലും 100% നമുക്ക് പറയാൻ കഴിയില്ല ആധികാരികമായി തെളിവില്ലാതെ. ഏതായാലും ഇത് വായിക്കാം എന്നിട്ട് ബാക്കി കാര്യം. അതിൻ്റെ താഴെ അവരുടെ ഫാമിലിയിൽ പെട്ടവരും അല്ലാത്തവരും അതിനെ പിൻതാങ്ങിക്കൊണ്ട് ആ അനിയൻ്റെ ഭാര്യയെക്കുറിച്ച് മോശമായി പറയുന്നുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങൾ 100% പോലും സത്യം ഉള്ളതല്ല. ഞാൻ ആ ഫാമിലിയെ നേരിട്ട് 10 വർഷമായി അറിയുന്ന ഒരാളാണ്. ആ ഷെഫീഖ് എന്ന നീജൻ ഫസ്ന എന്ന കുട്ടിയെ കല്യാണം കഴിച്ചു. 7 വർഷം അവൻ്റെ കൂടെ ജീവിച്ചു. അതായത് അപ്പോൾ കുഞ്ഞാൻ്റെ കുടുംബത്തിന് അറിയുന്ന ആരോ ആണത്. അതിനെ കല്യാണം കഴിച്ചു എന്നാൽ അവൻ്റെ കൂടെ ഉള്ള അവളെ
ലൈഫ് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിരുന്നു. വീട്ടിൽ ഒന്നും അവൾ ആദ്യം ഒന്നും പറഞ്ഞിട്ടില്ല. ഇവന് ഒരുപാട് സ്ത്രീകളുമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നു. അതൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ ഇവൻ ഇവളെ അടിക്കും, അടിവയറിനു ചവിട്ടും, അടിച്ചിട്ട് വയറിൽ നിന്നും രക്തം വന്നിട്ടുണ്ട്, മുഖം നീര് വന്ന് വീർത്തിട്ടുണ്ട്. എന്നിട്ടും ആ പെൺകുട്ടി സഹിച്ചു. കുഞ്ഞാൻ്റെ ഉമ്മക്ക് ഇവളെ നല്ല കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഇവനെ ഒരുപാട് നേരെയാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇവൻ്റെ സൈക്കോ ഇവൻ ഉമ്മുവിൻ്റെ നേർക്കും എടുക്കും. അതായത് കുഞ്ഞാൻ്റെ ഈ ഉമ്മെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുഞ്ഞാൻ്റെ ഉമ്മയായിരിക്കും അല്ലേ, കാണുന്നവർക്ക് അറിയാൻ പറ്റും. സൈക്കോ തന്നെ ആ ആവശ്യം പറയും. അതൊക്കെ കേട്ടിട്ടും ഇവൻ്റെ ഉമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കും ഉമ്മക്കും വിഷം തന്നു, ഞങ്ങളെ ഒന്ന് കൊന്നു തരുമോ എന്ന്. നിസ്കാരം ഇല്ലാതെ ലണ്ടനിൽ പോയിട്ട് കണ്ണീർ കണ്ട പെണ്ണുങ്ങളെ കൂടെ നടന്നു. ഇതിനെ കണ്ണീർ കുടിപ്പിക്കലല്ലെന്നും എന്നാൽ അവനും അതൊന്നും കേൾക്കാറില്ലായിരുന്നു. ഷെഫീഖ് അത് കേൾക്കില്ലാറില്ലായിരുന്നു എന്നാണ് ഇവിടെ ഈ കമൻ്റ് ഇട്ട ആൾ പറയുന്നത്. ചിലവിന് കൊടുക്കില്ല, വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, വീട് ഫുൾ CCTV ക്യാമറ, വീട്ടുകാർ പരസ്പരം സംസാരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു അവളുടെ ലൈഫ്. അവിടെ കുട്ടികൾക്കും വേണ്ടി അവൾ അതൊക്കെ സഹിച്ചു. ഇവിടെ പറയുന്നത് ഈ കുഞ്ഞാൻ്റെ വീട്ടിലത്തെ അവസ്ഥയാണ് ഈ കമൻറ്റിൽ പറയുന്നത് കേട്ടോ. ലാസ്റ്റ് അവരെ ഉമ്മ മരിച്ചപ്പോൾ പോലും ഇവന് കുഞ്ഞാനും ഇവളെ തലയിൽ ഇട്ടു, ഇവൾ കാരണം മരിച്ചത് എന്ന്. അവരെ ഇമ്മൂന്ന് ഫസി എന്നാൽ ജീവനായിരുന്നു. ഇടക്കിടക്ക് ഫസ്ന എന്നൊക്കെ നമ്മൾ വീഡിയോയിൽ കേട്ടിട്ടുണ്ട്. അതായത് കുഞ്ഞാൻ്റെ അനിയൻ്റെ ഭാര്യയാണത്. അത് ആശിൻ്റെ പഴയ വീഡിയോയിലുണ്ട്. അവൾക്ക് ക്യാമറൻ്റെ മുന്നിൽ വരുന്നത് ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ വീട്ടുകാർ നിർബന്ധം പ്രകാരം അവൾ ആശിൻ്റെ വീഡിയോസിൽ വരാൻ തുടങ്ങി. അതായത് അനിയൻ്റെ വീഡിയോസിലൊക്കെ ഫസി ഇടക്ക് വരാറുണ്ടായിരുന്നു. ലണ്ടനിലായിരുന്നു അതായത് കുഞ്ഞാൻ്റെ ബ്രദർ പഠിച്ച് വർക്ക് ചെയ്യുന്നുണ്ടത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇങ്ങനെ പല കമൻ്റ് ഇട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒന്നിനും 100% തെളിവില്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ചില ആളുകളെ അഭിപ്രായങ്ങൾ ഇവിടെ കമൻ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കമൻ്റ് ഇട്ട ആൾ വീണ്ടും കമൻ്റ് ഇട്ടിട്ടുണ്ട്. കുഞ്ഞാനെ അവൻ്റെ ഫാമിലീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ തീരില്ല. ഷെഫീഖ് എന്ന കുഞ്ഞാൻ്റെ അനിയൻ ലണ്ടൻ ലിവിങ് ടുഗദറായി കഴിയുന്നു എന്നാണ് കേൾക്കാൻ കഴിയുന്നത്. അവൻ അവിടെ അവൻ കല്യാണം കഴിച്ച് ആണ് എന്നും രണ്ട് കുട്ടികളുടെ ഒപ്പമാണ് എന്നും അവൻ കുഞ്ഞാൻ്റെ വീഡിയോസിൽ ഒന്നും വരാറും ഇല്ല. എന്നാൽ അവൻ്റെ കള്ളത്തരം പൊളിയും. അവനെ അറിയുന്ന കുറച്ച് പെണ്ണുങ്ങൾ ഉണ്ട്. ഞാൻ ഇത്രയൊക്കെ പറയുന്നത് ഒരു പെൺകുട്ടിയെ 24 മുതൽ 18 മുതൽ അത് അനുഭവിക്കാൻ തുടങ്ങിയതാണ് അവൻ്റെ പീഡനം. നമുക്ക് ഇതിപ്പോൾ ഒരാൾ കമൻ്റ് ഇട്ടതാണ്, തെളിവില്ലാതെ ഞാൻ ഇനിയും പറയുന്നു, നമുക്കൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല. അത്രയും സഹിക്കാൻ കഴിഞ്ഞിട്ട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അവർ വീട്ടിലെ എന്താണ് തിരിയുന്നില്ല, അവിടെ പോലീസ് കംപ്ലൈൻറ്റ് കൊടുത്തു. അവരെ ഉമ്മ മരിച്ച് 7 കഴിഞ്ഞ ഉടനെ അവൾ പോകുന്നത് റൂമിൽ വെച്ച് അവളെ അടിവയറിൽ ചവിട്ടി കൂടെ ചെയ്ത മഞ്ചേരി ഹോസ്പിറ്റലിൽ അവളെ അഡ്മിറ്റ് ചെയ്ത് ചതു ഉണ്ടായിരുന്നു. ഞാൻ ഇത്രയും പറയാൻ കാരണം അവളെ ഞാൻ, അതായത് കുഞ്ഞാൻ്റെ അനിയൻ്റെ ഭാര്യനെ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളും കൂടിയാണ് ഇത് കമൻ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഇത്രയും പറയാൻ കാരണം അവളെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ കുട്ടികളെ നോക്കാൻ വേണ്ടി അവൾ ബ്രൈഡൽ വർക്ക് പഠിച്ചു. അവൻ 30 കൊടുക്കാനുണ്ട്. ലണ്ടനിൽ പോകാൻ വേണ്ടി അവൻ വാങ്ങിയ ഗോൾഡ് അതുപോലും അവൻ തിരിച്ചു കൊടുത്തില്ല. അതായത് ഷെഫീഖ് ലണ്ടനിൽ പോകാൻ വേണ്ടിയിട്ട് ഈ ഫസ്നയുടെ കയ്യിൽ നിന്ന് ഗോൾഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. പറഞ്ഞ കാര്യങ്ങൾ എല്ലാം 100% സത്യമാണ്. അവരുടെ കമൻറ്റ് ബോക്സിൽ ആകും സത്യം പറയാൻ കഴിയില്ല, അവർ ഡെലീറ്റാക്കും. അതായത് ഈ ഒരു കാര്യങ്ങൾ ഒരു പക്ഷേ ഫസ്നെ അറിയുന്ന ഈ ആളായതുകൊണ്ട് അവർ
ഫസ്റ്റിനെ അല്ലെങ്കിൽ ഇവരെ കമൻ്റ് അടിക്കാറുണ്ട്, അത് അവർ ഡെലീറ്റ് ചെയ്യലാണ് എന്നാണ് പറയുന്നത്. 100% സത്യമാണ്. അവിടെ കമൻറ്റ് ബോക്സിലാകും സത്യം പറയാൻ കഴിയില്ല, അവർ ഡെലീറ്റാക്കും ഈ പറഞ്ഞതാണ് സത്യം. അല്ലെങ്കിൽ അത്ര നല്ല ഫാമിലി ആണെങ്കിൽ ആ കുട്ടി എന്തിനാ വെറുതെ അവളുടെ ലൈഫ് തകർക്കുന്നത് എന്ന് ചിന്തിച്ചാൽ പോരെ. ഇത് 1-2 കമൻറ്റുകളാണ് ഇതിൻ്റെ താഴെ വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ ഈ കമൻറ്റ് ഇട്ടതിൻ്റെ താഴെയായിരുന്നു വന്നിട്ടുണ്ടായത്. എന്ത് തന്നെ ആയാലും ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മളെ സമൂഹത്തിൽ ഒരുപാട് ആവർത്തിച്ചു വരികയാണ്. ഇപ്പം ഇവരിത് കമൻ്റ് ഇട്ടു എന്ന് വെച്ച് എനിക്ക് 100% ഇത് സത്യമാണെന്നും അല്ലെങ്കിൽ ഇത് സത്യമല്ല എന്നും എനിക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റിട്ട കമൻറ്റ് നിങ്ങളെ ബോധിപ്പിച്ചു, ഞാൻ മനസ്സിലാക്കി തന്നു എന്ന് മാത്രം. എത്രമാത്രം ഇതിൽ സത്യമുണ്ട് എന്ന് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ കുഞ്ഞാനാണിൻ്റെ ഫാമിലി ആണെങ്കിലും അതേസമയം ഈ ഫസ്ന അതായത് ഷെഫീഖിൻ്റെ ഭാര്യയ്ക്കും ഇവരടുത്തൊക്കെ ഒരു പക്ഷേ തെളിവുകളുണ്ടാവാം ഇതിന്. ഇപ്പോൾ ഷെഫീഖിൻ്റെ ഭാര്യ ഷെഫീഖ് ചവിട്ടിയിട്ടുണ്ടായിരുന്നു എന്നും അത്തരത്തിൽ പിന്നെ ഒരുപാട് ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നെന്നും ഫസ്നയുടെ സ്വർണം അവളുടെ കൈകളിലാണ് എന്നും അതേസമയം ഫസ്ന കാരണത്താലാണ് കുഞ്ഞാൻ്റെ വീട്ടുകാർ ഈ ഉമ്മ മരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്, അത് അങ്ങനെയും പറയുന്നുണ്ട് എന്നും അത്തരത്തിലൊക്കെ ഒരുപാട് മിസ് അണ്ടർസ്റ്റാൻഡിങ്ങുകൾ ഇവിടെ ഉണ്ട്. ഇതിനെ സത്യസന്ധമായിട്ട് ഇത് ഒരു പക്ഷേ ഇത് കേസും കാര്യങ്ങളൊക്കെ നിലവിൽ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ എൻ്റെ വീഡിയോയുടെ താഴെ ഒരു കമൻ്റ് ഇട്ടപ്പോൾ ഞാൻ ആ കമൻ്റ് റീഡ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ സമൂഹത്തിലുള്ള ഇത്തരം പല വിഷയങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ഇതേക്കുറിച്ച് പറയേണ്ടതും ഞാനിതേക്കുറിച്ച് സംസാരിക്കേണ്ടതും എൻ്റെ ഒരു ബാധ്യത കൂടെയാണ്. അതുകൊണ്ടാണ് ഞാനിതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചത്. പക്ഷേ നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ ഒരുപാട് കണ്ടുവരുന്ന വിഷയമാണ്. ഇന്നലെ ഒരു ചില ആളുകളൊക്കെ എൻ്റെ താഴെ വന്നിട്ട് ഒരുപാട് എന്നെ മോശമായിട്ടൊക്കെ കമൻ്റ് അടിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവരോടൊക്കെ വളരെ സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം എന്താ അറിയോ, സമൂഹത്തിലുള്ള സത്യം പറയുകയാണെങ്കിൽ ഇനിയിപ്പോൾ കുഞ്ഞാൻ്റെ കുടുംബമാണെങ്കിലും ഈ ഷെഫീഖിൻ്റെ കുടുംബമാണെങ്കിലും ഈ ഇത് ആരാണെങ്കിലും ഇവരൊക്കെ മനുഷ്യരാണ്. ഒരു പക്ഷേ ഇനിയിപ്പോൾ ഈ രണ്ട് കുടുംബത്തിൻ്റെ അടുത്തും ഒരു പക്ഷേ തെറ്റൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലും ഇതൊക്കെ തിരുത്തിയിട്ട് ഒരു കുടുംബം ഒന്നായിട്ട് പോവണം എന്നുള്ളതാണൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും ഇന്നത്തെ സമൂഹം ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ അത് ചെറിയ വിഷയമായിരിക്കില്ല, ചിലപ്പോൾ വലിയ വിഷയം തന്നെയായിരിക്കും. ഇപ്പോൾ ഇവിടെ പറയുന്നുണ്ട് ഷെഫീഖ് ലിവിങ് ടുഗദറായിട്ട് പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്തരത്തിൽ കാര്യങ്ങളൊന്നും ഇതൊന്നും ഞാൻ ഇതിൻ്റെ അടിസ്ഥാനത്ത് പറയല്ല. എനിക്ക് താഴെ വന്ന കമൻറ്റ് സത്യം പറയാം, ഇറ്റ്സ് എ ഒരു സ്ട്രേഞ്ചർ കമൻറ്റ് തന്നെയായിരുന്നു. അത് ആരാണ് ഇട്ടതാ ഒന്നും എനിക്കറിയില്ല. ഇനി അതിൻ്റെ പിറകെ പോയിട്ട് ആരും ഒന്നും ഇത് ചെയ്യാനും നിൽക്കണ്ട. കാരണം ഒരു പക്ഷേ പലർക്കും പറയാനും ഇപ്പോൾ എൻ്റെ താഴെ വന്നിട്ട് എന്നെ മോശമായിട്ട് ഒരുപാട് ആളുകൾക്ക് കമൻ്റ് അടിക്കാൻ അധികാരം ഉണ്ടെങ്കിൽ അതേപോലെ തന്നെ അതിനെ പോസിറ്റീവൈസ് ചെയ്തിട്ടും അതിൻ്റെ ചിലപ്പോൾ അതിൽ സത്യമുണ്ടായിരിക്കാം, സത്യമില്ലാതിരിക്കാം. എന്ത് തന്നെ ആയാലും തെളിവോടെ ആരിതിനെക്കുറിച്ച് നമ്മോട് പറഞ്ഞു കഴിഞ്ഞാലും ആ തെളിവോടെ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ തെളിവോടെ തന്നെ കാര്യങ്ങൾ മുൻനിർത്തി ജനങ്ങൾ മുന്നിൽ കാണിച്ചു കൊടുക്കണം. കാരണം ഇത്തരം ഈ കുഞ്ഞു മക്കൾക്ക് ഈ സാഹചര്യങ്ങളൊന്നും അറിയില്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ കുട്ടികൾ വലുതായി വരുമ്പോൾ ആരുണ്ട് ആ കുട്ടികൾക്ക് തുണ? നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ കുട്ടികളുടെ ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴേ വളരെ പരിതാപകരമാണ് കാര്യങ്ങൾ എന്ന് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ഇത്തരം മനസ്സിലാക്കാത്ത ചിന്താഗതികളാണ് എന്നെ വീണ്ടും ഇത്തരം വീഡിയോ ചെയ്യിച്ചതും. വീണ്ടും ഇത്തരം ഒരു സാഹചര്യങ്ങൾ ഇല്ലാതിരിക്കട്ടെ എന്നുകൂടെ ഞാൻ വീണ്ടും ഈ ഒരു അവസരത്തിൽ സൊസൈറ്റിയോട് പറയുകയാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ മതി. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.